പത്താം ക്ലാസ്സിലെ ഫസ്റ്റ് ടേം 6 മുതൽ 11 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഇവിടെ കൊടുത്തിരിക്കുന്നത് 1 മുതൽ 5 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇതിക്കും ഇതിനു തൊട്ട് മുൻപുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ആറാമത്തെ ക്വസ്റ്റ്യൻ ഒരു ത്രികോണത്തിന്റെ മൂലകൾ 3 സെന്റിമീറ്റർ ആരമുള്ള വൃത്തത്തിലെ ബിന്ദുക്കളാണ് അതിന്റെ രണ്ട് കോണുകളുടെ അളവുകൾ 80 ഡിഗ്രി 50 ഡിഗ്രി ആണ് ത്രികോണം വരയ്ക്കുക ഉത്തരം ഒരു ത്രികോണത്തിന്റെ രണ്ട് കോണുകളുടെ അളവുകൾ 80 ഡിഗ്രി 50 ഡിഗ്രി ആണ് മൂന്നാമത്തെ കോൺ 180 മൈനസ് 80 പ്ലസ് 50 ആണ് അതായത് 180 ൽ നിന്നും 130 മൈനസ് ചെയ്താൽ 50 ഡിഗ്രി കിട്ടും അളവുകളുടെ ഇരട്ടി ആയിരിക്കും ഓപ്പോസിറ്റ് കേന്ദ്ര കോൺ 80 ന് 160 50 ഡിഗ്രിക്ക് 100 ഡിഗ്രി ആദ്യമേ തന്നെ 3 സെന്റിമീറ്ററിൽ ഒരു സർക്കിൾ വരയ്ക്കുക 3 സെന്റിമീറ്ററിൽ ഒരു വൃത്തം വരച്ചതിന് ശേഷം OA ആരം വരയ്ക്കണം OA ആരം വരച്ചതിന് ശേഷം AO C AOC 160 ഡിഗ്രി വരയ്ക്കുക എൺപതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന കേന്ദ്ര കോൺ 160 ഡിഗ്രി ആയിരിക്കും അതിനുശേഷം 100 ഡിഗ്രി വരയ്ക്കുക ഡിഗ്രിയും വരച്ച് മാർക്ക് ചെയ്യുന്നു ആ മാർക്കുകൾ ഒരു പോയിൻ്റ് എ അടുത്ത പോയിൻ്റ് സി പിന്നത്തെ പോയിൻ്റ് ബി ആ മൂന്ന് പോയിൻ്റും ജോയിൻ ചെയ്യുക മൂന്ന് പോയിൻ്റും കൂട്ടിച്ചേർത്താൽ നമുക്ക് എ ബി സി എന്ന ത്രികോണം കിട്ടും ആംഗിൾ എ എന്ന് പറയുന്നത് 50 ഡിഗ്രി ആംഗിൾ സി 50 ഡിഗ്രി ആംഗിൾ ബി 80 ഡിഗ്രി 80 ഡിഗ്രി ആയിട്ട് നമുക്ക് ഇത് വരയ്ക്കാൻ സാധിക്കും ഏഴാമത്തെ ചോദ്യം എ ബി സി എന്ന ത്രികോണത്തിൽ എ ബി സമം 3 സെൻറ്റിമീറ്റർ ബി സി 4 സെൻറ്റിമീറ്റർ ആംഗിൾ ബി 90 ഡിഗ്രിയാണ് എ സി വ്യാസമായി ഒരു വൃത്തം വരച്ചാൽ ബി എന്ന മൂലയുടെ സ്ഥാനം ഉത്തരം വൃത്തത്തിലായിരിക്കും കാരണം ബി 90 ഡിഗ്രിയാണ് എ സി കർണമായിട്ട് വരും അതുകൊണ്ട് വൃത്തത്തിലായിരിക്കും ഓൺ ദ സർക്കിൾ ബി ക്വസ്റ്റ്യൻ എ ബി സി എന്ന ത്രികോണത്തിൻ്റെ പരിവൃത്ത ആരം എന്തായിരിക്കും എ ബി 3 സെൻറ്റിമീറ്ററാണ് ബി സി 4 സെൻറ്റിമീറ്ററാണ് എ സി കർണമാണ് കർണം സ്ക്വയർ എന്ന് പറഞ്ഞാൽ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ ആണ് 3 സ്ക്വയർ പ്ലസ് 4 സ്ക്വയർ 25 എ സി സ്ക്വയർ 25 എ സി എന്ന് പറഞ്ഞാൽ റൂട്ട് 25 സമം 5 സെൻറ്റിമീറ്റർ ഇത് സർക്കിളിൻ്റെ ഈ വൃത്തത്തിൻ്റെ വ്യാസമാണ് അപ്പോൾ വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം അതുകൊണ്ട് എ ബി സി എന്ന ത്രികോണത്തിൻ്റെ പരിവൃത്ത ആരം 5/2 സമം 2.5 ആയിരിക്കും എട്ടാമത്തെ ചോദ്യം തുക കണക്കാക്കുക 1+2+3+20 ഇതിൽ ആദ്യ പദം 1 എ എന്ന് പറഞ്ഞാൽ 1 രണ്ടാം പദം 2 പൊതുവ്യത്യാസം 2-1 1 20 പദങ്ങളാണ് ആകെ ഉള്ളത് തുക കാണാനായിട്ട് n/2 × ആദ്യ പദം പ്ലസ് അവസാന പദം 1
എന്നാൽ ഇരുപത് പദങ്ങളാണ്. എൻ ബൈ രണ്ട് പത്ത്, പത്ത് ഇൻറ്റു ഒന്ന് പ്ലസ് ഇരുപത്, അതായത് ഇരുന്നൂറ്റി പത്ത്. രണ്ടാമത്തെ മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് പ്ലസ് അറുപത്. ഇതിൽ ആദ്യ പദം മൂന്നാണ്, പൊതുവ്യത്യാസം ആറ് മൈനസ് മൂന്ന് മൂന്നാണ്. എണ്ണാം പദം അറുപതാണ്. നമുക്ക് എത്ര പദങ്ങളുണ്ടെന്നുള്ളത് അറിയില്ല, അതിന് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി എന്ന് പറയുന്നതാണ് അറുപത്. അതിൽ നിന്നും എൻ കണ്ടുപിടിക്കണം. എൻ ഇരുപതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പദങ്ങളുടെ എണ്ണം ഇരുപതാണ്. തുക കാണാനായിട്ട് എൻ ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. ഇരുപത് ബൈ രണ്ട്, മൂന്ന് പ്ലസ് അറുപത്, അറുപത്തി മൂന്ന് ഇൻറ്റു പത്ത്, അറുന്നൂറ്റി മുപ്പതാണ് ആൻസർ. സി ക്വസ്റ്റ്യൻ അഞ്ച് പ്ലസ് എട്ട് പ്ലസ് പതിനൊന്ന് പ്ലസ് അറുപത്തി രണ്ട്. ആദ്യ പദം അഞ്ചാണ്, പൊതുവ്യത്യാസം മൂന്നാണ്, എണ്ണാം പദം അറുപത്തി രണ്ടാണ്. എൻ കാണുന്നതിന് എ പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി എന്ന് പറയുന്നതാണ് അറുപത്തി രണ്ട്. എൻ മൈനസ് ഒന്ന് പത്തൊമ്പത്, എൻ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പ്ലസ് ഒന്ന് ഇരുപത്, ഇരുപത് പദങ്ങളാണുള്ളത്. തുക കാണാനായിട്ട് എൻ ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം പ്ലസ് അവസാന പദം. അപ്പോൾ ഇരുപത് ബൈ രണ്ട് ഇൻറ്റു അഞ്ച് പ്ലസ് അറുപത്തി രണ്ട്, പത്ത് ഇൻറ്റു അറുപത്തേഴ്, അറുന്നൂറ്റി എഴുപതായിരിക്കും. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സഞ്ചിയിൽ ചുവപ്പും പച്ചയുമായി ആകെ പതിനെട്ട് മുത്തുകളുണ്ട്. സഞ്ചിയിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് ചുവപ്പാകാനുള്ള സാധ്യത രണ്ട് ബൈ മൂന്ന് ആണ്. സഞ്ചിയിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് പച്ചയാകാനുള്ള സാധ്യത എത്രയാണ്? ചുവപ്പാകാനുള്ള സാധ്യത രണ്ട് ബൈ മൂന്നാണ്. അതുകൊണ്ട് രണ്ട് ബൈ മൂന്നെന്ന് പറഞ്ഞാൽ എക്സ് ബൈ പതിനെട്ടാണ്. ഇത് പച്ച മുത്തുകൾ ആറെണ്ണം, ചുവപ്പ് മുത്ത് പന്ത്രണ്ട് എണ്ണമാണ്. അപ്പോൾ സഞ്ചിയിൽ നിന്നും എ ക്വസ്റ്റ്യൻ, സഞ്ചിയിൽ നിന്നും ഒരു മുത്തെടുത്താൽ അത് പച്ചയാകാനുള്ള സാധ്യത എത്രയാണ്? അതായത് ആറ് ബൈ പതിനെട്ട് സമം ഒന്ന് ബൈ മൂന്ന്. സഞ്ചിയിൽ എത്ര ചുവന്ന മുത്തുകളുണ്ട്? ചുവന്ന മുത്ത് പന്ത്രണ്ട് എണ്ണമാണ് ആകെയുള്ളത്, പച്ചമുത്തുകൾ ആറെണ്ണമാണ്. പത്താമത്തെ ചോദ്യം, മൂന്ന് എട്ട് പതിമൂന്ന് എന്നത് ഒരു സമാന്തര ശ്രേണിയാണ്. ഇതിലെ ഏതെങ്കിലും രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അറുപത് ആകുമോ? എന്തുകൊണ്ട്? ഇതിലെ പൊതുവ്യത്യാസം അഞ്ചാണ്, അതുകൊണ്ട് അറുപത് ഇതിലെ. നൂറ്റി പതിനാറ് എന്ന സംഖ്യ ഈ ശ്രേണിയിലെ പദമാണോ എന്ന് പരിശോധിക്കുക. ബി ചോദ്യത്തിൻ്റെ ഉത്തരം, പദവ്യത്യാസം നൂറ്റി പതിനാറ് മൈനസ് മൂന്ന് നൂറ്റി പതിമൂന്നാണ്. നൂറ്റി പതിമൂന്നിനെ പൊതുവ്യത്യാസം കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നൂറ്റി പതിനാറ് ഒരു പദമല്ല. പതിനൊന്നാമത്തെ ചോദ്യം, ചിത്രത്തിൽ കോൺ എ ഇ സി അമ്പത് ഡിഗ്രി, കോൺ എ ബി സി നൂറ്റി മുപ്പത് ഡിഗ്രി, കോൺ ഡി അമ്പത് ഡിഗ്രി ആയാൽ കോൺ ഇ എ ബി പ്ലസ് കോൺ ഇ സി ബി എത്രയായിരിക്കും? എ ബി സി ഇ എന്ന ഈ ചതുർഭുജം എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വിപരീത കോണുകൾ രണ്ടും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ്, അനുപൂരകമാണ്. ആകെ ഒരു ചതുർഭുജത്തിന് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് വേണ്ടത്. അതുകൊണ്ട് ആംഗിൾ ഇ എ ബി പ്ലസ് ആംഗിൾ ഇ സി ബി സമം മുന്നൂറ്റി അറുപത് മൈനസ്
നൂറ്റി എൺപത്, നൂറ്റി എൺപത് നൂറ്റി മുപ്പതും അമ്പതും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത്, അതുകൊണ്ട് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ബി ക്വസ്റ്റ്യൻ, എ ബി സി ഡി ഇ എന്ന പഞ്ചഭുജം ചക്രീയമാണെന്ന് സമർത്ഥിക്കുക. ചക്രീയ ചതുർഭുജത്തിൻ്റെ വിപരീത കോണുകൾ അനുപൂരകങ്ങളായിരിക്കും, അത് വൃത്തത്തിന്മേലായിരിക്കും ഈ എല്ലാ അതിൻ്റെ മൂലകളും കിടക്കുന്നത് വൃത്തത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ എ ബി സി ഡിയും എ ബി സി ഇയും ചക്രീയമാണ്. ആംഗിൾ ബി പ്ലസ് ആംഗിൾ ഡി നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ആംഗിൾ ബി പ്ലസ് ആംഗിൾ ഇ നൂറ്റി എൺപത് ഡിഗ്രിയാണ്. എ ബി സി ഇ എന്നീ മൂലകളിലൂടെ കടന്നു പോകുന്ന വൃത്തത്തിലെ വേറൊരു ബിന്ദുവാണ് ഡി. അതുകൊണ്ട് എ ബി സി ഡി ഇ എന്ന പഞ്ചഭുജം ചക്രീയമാണ്.